ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഈത്തപ്പഴം പൊരിച്ച റെസിപ്പിയുമായിട്ടാണ്. അതിനായി ഈ 10-20 ഈത്തപ്പഴം എടുക്കുക. അതിലുള്ള കുരുകളെല്ലാം നീക്കം ചെയ്തതിന് ശേഷം അത് നമുക്കൊന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അധികം പേസ്റ്റ് ആവരുത്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇത് നന്നായി മിക്സ് ആയതിന് ശേഷം ബോൾസാക്കി മാറ്റി വയ്ക്കുക. ഇങ്ങനെ എല്ലാം ബോൾസാക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. 2 കപ്പ് മൈദയ്ക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാക്കി, ഇതുപോലെ ലൂസ് ആവരുത്, കുറച്ചും കൂടി കട്ടിയായ പരുവത്തിലാക്കുക. അങ്ങനെ അതാക്കിയതിന് ശേഷം ഓരോ ബോൾസ് എടുത്ത് അതിൽ മുക്കി ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഈത്തപ്പഴം ഫ്രൈ റെഡി.